ഹായ് ഗൈസ്, ആർട്ട് കഫേയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സന്ദീപ് എടപ്പാൾ. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഏകദേശം ഒരു 50 വർഷം പഴക്കം തോന്നിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഈ പേപ്പറിന്. പക്ഷേ ഇത് 2013 പേപ്പറാണ്. ഏകദേശം ഒരു 8 വർഷത്തെ പഴക്കം, അല്ലെങ്കിൽ ഒരു 9 വർഷത്തെ പഴക്കേ ഉള്ളൂ ഈ പേപ്പറിന്. ഈ സിനിമകളിലൊക്കെ നമ്മൾ പഴയ മുദ്രപത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കാണില്ലേ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഇത് വെറും ചായപ്പൊടിയോ ഒരു കാപ്പിപ്പൊടിയോ മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ സാധനം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു പാക്കറ്റ് കാപ്പിപ്പൊടിയാണ്. അത് ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഒരു പാക്കറ്റ് കാപ്പിപ്പൊടി വേണം, പിന്നെ ഒരു ലൈറ്റർ വേണം, പിന്നെ കത്തുന്ന ലൈറ്റർ തന്നെ എടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ഒരു പേപ്പറാണ്. ഈ പേപ്പറിനെയാണ് നമുക്ക് പഴയ കാലത്തേക്ക് കൊണ്ടുപോകേണ്ടത്, പഴയ രീതിയിലേക്ക് ആക്കേണ്ടത്. അതിനാവശ്യമായിട്ടുള്ളത് ഒരു ചെറിയ പാത്രം എടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഈ കാപ്പിപ്പൊടി ഇടുക. എന്നിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ പേപ്പറിനെ നമ്മൾ ഇതേപോലെ ചെറുതായിട്ട് മടക്കിയിട്ട് എടുക്കണം. അത് മടക്കി എടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇതിൻ്റെ അഗ്രങ്ങളൊക്കെ നമുക്ക് ചെറുതായിട്ട് ഒന്ന് ലൈറ്റർ വെച്ച് കത്തിച്ചെടുക്കാനുണ്ട്. എന്നാലേ ഒരു പഴയ കാലത്തേക്ക് ആ പേപ്പറിനെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ചെറിയ രീതിയിൽ ഒന്ന് സൈഡൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് അധികം കത്തിപ്പിടിക്കരുതിട്ട് അതേപോലെ കൈകൊണ്ട് അത് കെടുത്തിയെടുക്കണം. ഇത് ഞാൻ 2 സൈഡ് കത്തിച്ച് വെച്ചിട്ടുള്ള പേപ്പറാണ്. ഈ പേപ്പറിലോട്ട് നമുക്കിനി നമ്മളുടെ ആ കാപ്പിപ്പൊടി തേക്കാനുണ്ട്. അപ്പോൾ ഈ കാപ്പിപ്പൊടി ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് തേച്ച് നോക്കാം എന്താ സംഭവിക്കുന്നത് കാണാമല്ലോ. ഈ കാപ്പിപ്പൊടി തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം സ്പോഞ്ചാണ് എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. അത് എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ കാപ്പിപ്പൊടി ഇങ്ങനെ ഈ സ്പോഞ്ച് വെച്ചിട്ട് തേച്ചിട്ടുണ്ട്. എന്നിട്ടിത് കുറച്ച് നേരം ഉണക്കി വെക്കണം. ഇതിപ്പോൾ ഞാനൊരു സൈഡ് മാത്രമേ തേക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഒരു സൈഡ് തേച്ച് വെച്ചിട്ടുള്ള പേപ്പറാണ്. ഇനി നമുക്കിത് ഉണക്കി വെക്കണം. അതിനുവേണ്ടി ഞാനൊരു 3 പേപ്പറിൽ ഓൾറെഡി ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ബ്ലാങ്ക് പേപ്പറാണ്, പിന്നെ 2 എഴുതിയത്. ഇപ്പോൾ ഞാനിത് ഉണങ്ങി കഴിഞ്ഞിട്ടുള്ള ആ പേപ്പർ എടുത്തു. ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ചേഞ്ചസ് ഉണ്ടല്ലേ, കുറേ പഴമ തോന്നിക്കുന്നില്ലേ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ പറ്റി പിടിച്ചിട്ടുള്ള ആ കാണുന്ന ആ പൊടിയെല്ലാം എടുത്ത് കളയണം. അതായത് കാപ്പിപ്പൊടി മുഴുവൻ അതിൻ്റെ മുകളിൽ തുടച്ചെടുക്കണം. അപ്പോൾ എന്ത് സംഭവിക്കാൻ നോക്കല്ലേ നമുക്ക്. അപ്പോൾ ഇതാണ് ഗൈസ്, നമ്മുടെ 50 വർഷം പഴക്കമുള്ള പേപ്പറാക്കി മാറ്റിയിരിക്കുകയാണ് ഇതിനെ. 3 പേപ്പർ ഞാൻ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് പറഞ്ഞാൽ വളരെ പഴക്കമുള്ളൊരു പേപ്പർ കട്ടിൻ്റെ ഇടയിൽ നിന്ന് എടുത്തു വെച്ച ഫീലാണ്. എന്ത് സിമ്പിളല്ലേ ഈ സാധനം ചെയ്യാൻ. കണ്ടില്ലേ, അതാ ഈ പേപ്പറിനെയാണ് നമ്മൾ ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയൊരു പരിപാടിയാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഒരു ചെറിയ മെസ്സേജും കൂടി പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കാലങ്ങളിൽ റോഡ് മുറിച്ച് കടക്കണ സമയത്ത് ഈ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്ക് അവരുടെ ലൈറ്റ് കാരണം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ കഴിയുന്ന എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ. ആ സമയത്താവും നമ്മൾ ചില ആളുകളൊക്കെ പെട്ടെന്ന് നെച്ചടപടയേച്ചിട്ട് ഓടി പോകണമല്ലേ. പക്ഷേ നമ്മൾ ഏകദേശം അടുത്തെത്താൻ നേരത്താവും നമ്മൾ ബ്രേക്ക് ഇട്ടാൽ പോലും കിട്ടാത്ത രീതിയിലാവും ശരിക്കും ചിലപ്പോൾ അവരെ കാണാൻ കഴിയുക. അത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മളുടെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ, നമ്മൾ നേരെ വാഹനം ഓടിച്ച് പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളുടെ ആ ഒരു വെളിച്ചം, അതായത് ബ്രൈറ്റ് ലൈറ്റിൻ്റെ ആണെങ്കിലും ഡിം ലൈറ്റ് ആണെങ്കിലും എന്താണെങ്കിലും ഒരുപാട് ലൈറ്റുകൾ വരുന്നുണ്ടാവും. ഈ സമയത്ത് നമ്മുടെ മുന്നിലൂടെ ലൈറ്റ് ഒന്നും ഇല്ലാതെ ഒരാൾ മുറിഞ്ഞ് കിടക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, റോഡ് മുറിച്ച് കടക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. ഇനി വാഹനങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ തന്നെ പതുക്കെ വരുന്ന വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുറിഞ്ഞ് കിടക്കണം എന്ന വളരെ അത്യാവശ്യമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൊബൈൽ ഫോണിൽ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് 2 സൈഡിലോട്ട് ഇങ്ങനെ കാണിച്ചതിന് ശേഷം ഈ ലൈറ്റ് നിലത്തോട്ട് അടിച്ച് നടന്നു പോവുകയാണെങ്കിൽ എതിർദിശയിൽ വരുന്ന വാഹനങ്ങൾക്ക് നമ്മളെ കാണാൻ കഴിയും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ എൻ്റെ വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ നേരത്തെ എത്തും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ, ടാറ്റ.